गुड ईवनिंग अब नमु पोलार कोऑर्डिनेट्स ग्राफिंग नोक दट इज पोलार कोऑर्डिनेट्स तक करस्पोंडिंग ग्राफ एंगने वरक्काम अब नम्म एक्चुअली थीटा वैल्यूस आर कोमा थीटा एन्न परयुन्न ओरु पॉइंट अल्लेंकिल पॉइंट करस्पोंडिंग आयिट्टुल्ल ओरु पोलार कोऑर्डिनेट फॉर्म तन्नु कഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം അതിലെ തീറ്റ വാല്യൂസ് 0 മുതൽ 360 വരെ വേരി ചെയ്യും അല്ലെങ്കിൽ 0 ടു 2 പൈ വേരി ചെയ്തിട്ട് കറസ്പോണ്ടിംഗ്ലി നമ്മൾ ഓരോ തീറ്റയ്ക്ക് കറസ്പോണ്ടിംഗ് ആയിട്ട് ആ r ന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുക അപ്പോൾ 0 മുതൽ 360 വരെ വേരി ചെയ്യുന്നതിനു പകരം if the given graph is symmetric about the polar axis alle cartesian le parayanu polar axis nu parneyal x axis nu corresponding appo polar axis le adu symmetric aanengi nammle 0 mudalku 180 vare that is nammade ee polar axis nu corresponding aayitte ivide varuna aa oru graph thanne adinte thanne image allengi reflection aayirikkum namukku ivideyum kittu अब ईर रेजिल कंपिड़े अफ्लक्ष वरच फुल ग्राफ कहीं सिमेट्रिक अबाउट द पोलार एक्सिस एंड द वर्टिकल एक्सिस दैट इज एक्स एक्सिस वाई एक्सिस कार्टेशियन कंसीडर एक्सल वाई पोलार फॉर्मुले पर दिस द पोलार एक्सिस एंड दिस द वर्टिकल एक्सिस ई रु एक्सिस अब सिमेट्रिक आने नाम इवे वरच फर्स्ट क्वाड्रेंट वरच करस्पोंडिंग नमुक एक्स आक्सी पोलार आक्सी करस्पोंडिंग सिमेट्रिक आवड़े कहे नमुक वाई आक्सी अलग वर्टिकल आक्सी करस्पोंडिंग आवड़े कटी इोटू ज्योमेट्रिकल रिप्रेजेंटेशन वरक ज्योमेट्रिकल रिप्रेजेंटेशन अल ज्योमेट्रिकली नाम अंतरने रिफ्लेक्शन फॉर्मुले नमुक वरच ग्राफ कॉर एक्सापि नमुक इंगे फोम किटी नि पढ़ी अब इंगे पेट नमुक किटी दिस गिवन graph is symmetric about both x axis polar axis and the vertical axis anengil nammal ee first quadrant ilulla graph varachu kanyal correspondingly namukku x axis polar axis la symmetric anengil ivide reflection kitti ini idine nammalde vertical axis la symmetric anengil idinde thana reflection ingotte varakya appo ee reethiyile namukku kittu so appo endana ee total value substitute cheythu oronum varakkunnathine param ee oru otta ennathil kitti kanyal baaki illa namukku सिमेट्रिक आने डायरेक्टली वरक पटू कुछ एलुपाई ग्राफ अब आ फॉर्म्स ग्राफिंग नोक अब रू मू फॉर्म्स नमक नोक ओके अब फर्स्ट सिमेट्रिक अबाउट पोलार एक्सिस सिमेट्रिक अबाउट पोलार एक्सिस ज्योमेट्रिकली अब मीनिंग इवे पी की करस्पोंडिंग ग्राफ इंगे वन या जस्ट ग्राफ पी की करस्पोंडिंग एड़ूरते पेटलो ग्राफ एंकिल इधर तत्काल ना ग्राफ सिमेट्रिक अबाउट पोलार एक्सिस करस्पोंडिंग रिफ्लेक्शन पी डैश दैट इज पी की करस्पोंडिंग कोऑर्डिनेट फॉर्म आर कोमा थीटा आनेंगे इफ दिस ग्राफ इज सिमेट्रिक अबाउट द पोलार एक्सिस देन नम्मुडे आर कोमा माइनस थीटा एन्न परयुन्न पॉइंटुम ई ग्राफ उंडायिरिक्कुम ओके p r comma theta ennu parayna point idu ee thannittulla oru graph symmetric about the polar axis aanengil r comma theta ennu parayna point aa graph il undengil correspondingly r comma minus theta ennu parayna point um avade undayirikku ini ee point il thana namukku engane vera oru formula denote cheyan pattum nammal first video il nokkittundarunnu polar coordinates ennu parayunnathu unique alla ഒരു യൂണിക് പോയിന്റ് പി പി എന്ന് പറയുന്ന പോയിന്റ് യൂണിക് ആണ് എക്സിനും വൈക്കും കറസ്പോണ്ടിംഗ് എടുക്കുകയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് ഇവിടുന്നട്ട് എക്സ് ഇവിടുന്നട്ട് വൈയില ഡിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു പോയിന്റ് പി യൂണിക് ആണ് പക്ഷെ അതിനെ കറസ്പോണ്ടിംഗ് പോളാർ കോർഡിനേറ്റ്സ് യൂണിക് അല്ല കാരണം തീറ്റ നമുക്ക് റിപ്പീറ്റ് ചെയ്തു മാറ്റി മാറ്റി കൊണ്ടുവരാം ഈ തീറ്റയെ നമുക്ക് തന്നെ
തീറ്റ പ്ലസ് ടു പൈ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും, ടു എൻ പൈ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. അതേമാതിരി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്ക് നെഗറ്റീവ് എന്നുള്ള ഫോമിലേക്ക് നമുക്ക് ഇതേ തീറ്റ തന്നെ മാറ്റി പറയാം അല്ലെ. ടു പൈ മൈനസ് ഓഫ് ടു പൈ മൈനസ് തീറ്റ തിരിച്ച് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ, അപ്പൊ ഒരേ തീറ്റ തന്നെ നമുക്ക് പല ഡിഫറെന്റ് ഫോംസിൽ നമുക്ക് എഴുതാൻ പറ്റുന്നത് കൊണ്ട് പോളാർ കോർഡിനേറ്റ്സ് എന്തല്ല, യുണീക്ക് അല്ല, അത് നമ്മൾ ഫസ്റ്റ് നോക്കിയിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതേ പോയിന്റിനെ തന്നെ നമുക്ക് വേറൊരു ഫോമിലും റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ആ ഫോം എന്താണ്, മൈനസ് ആർ കോമ പൈ മൈനസ് തീറ്റ, ദാറ്റ് ഈസ് ഇവിടെയുള്ള പോയിന്റ് പി ഡബിൾ ഡാഷ് ആണെങ്കിൽ അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഈ ഒരു റേഡിയ ഡിസ്റ്റൻസ് ആറ് കവർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ തന്നെ നെഗറ്റീവ് ഫോം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പി ഡാഷ് കിട്ടും, അല്ലെങ്കിൽ പി ഡബിൾ ഡാഷിന്റെ കറസ്പോണ്ടിങ് ആ ഒരു വെക്ടറിനെ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പി ഡബിൾ ഡാഷ് കിട്ടും. അപ്പൊ ഇതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഫോമിന്റെ തന്നെ വേറൊരു റെപ്രസെന്റേഷൻ ആണ് മൈനസ് ആർ പൈ മൈനസ് തീറ്റ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് പൈ മൈനസ് തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് തീറ്റ പ്ലസ് പൈ നമുക്ക് ഇവിടേക്ക് കിട്ടി. അപ്പൊ ഇവിടെയാണ് ശരിക്കും പോസിറ്റീവ് ഡയറക്ഷനിൽ ആറ് വരിക, അതിന്റെ തന്നെ റിഫ്ലക്ഷൻ ആണ് നമുക്ക് ഇവിടെ പി ഡബിൾ ഡാഷ്. എന്ത് എങ്ങനത്തെ റിഫ്ലക്ഷൻ, ഡയറക്ട്ലി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. സോ ഇതിന്റെ തന്നെ വേറൊരു ഫോം മൈനസ് ആർ പൈ മൈനസ് തീറ്റ ആണ് ഇതിന്റെ വേറൊരു ഫോം. അപ്പൊ നമുക്ക് എന്ത് പറയാം, സിമെട്രിക് അബൌട്ട് ദ പോളാർ ആക്സിസ് ആണെങ്കിൽ ഇഫ് ആർ കോമ തീറ്റ ഇസ് എ പോയിന്റ് ഓൺ ദ ഗിവൺ ഗ്രാഫ് ദെൻ ആർ കോമ മൈനസ് തീറ്റ വിൽ ബി എ പോയിന്റ് ഓൾസോ of the given graph, അല്ലെങ്കിൽ മൈനസ് ആർ കോമ പൈ മൈനസ് തീറ്റ വിൽ ഓൾസോ ബി എ പോയിന്റ്. ഇത് അല്ലെങ്കിൽ അതിന്റെ വേറൊരു ഫോം പറഞ്ഞു. അപ്പോ നമുക്ക് അത് സിമെട്രിക് ആണെങ്കിൽ ആർ ഇസ് ഈക്വൽ ടു എഫ് ഓഫ് തീറ്റയ്ക്ക് മൈനസ് തീറ്റ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് ഈക്വൽ ആയിരിക്കും. എഫ് ഓഫ് മൈനസ് തീറ്റയും നമുക്ക് ആർ തരും എന്നുണ്ടെങ്കിൽ വി ക്യാൻ സേ, എന്ത് പറയാം നമുക്ക്, the given graph is symmetric about the polar axis ennalladhu namukku parayam. That is namukku endanu r comma theta idilte oru element aanengil allengil idilte oru point aanengil r comma minus theta or idu r ne ittirikkana to by by nalla r comma minus theta is also a point of this graph, or you can say minus r comma pi minus theta is also a point of this graph. Appa f of pi minus theta eduthu kaniyan minus r corresponding. Appa idaanu namukku symmetric about the polar axis check cheyanulla oru form. Appa namukku oru r thannittundengil correspondingly minus theta da karyangal avada check cheythu nokka. Idu symmetric about the polar axis. നമ്മുടെ കോർഡിനേറ്റ് സിസ്റ്റം പോളാർ കോർഡിനേറ്റ്സിൽ പറയുന്ന സമയത്ത് നമുക്ക് എക്സ് ആക്സിസ് വൈ ആക്സിസ് എന്ന് പറയാൻ പറ്റില്ല, പകരം പോളാർ ആക്സിസ് വെർട്ടിക്കൽ ആക്സിസ്, അതേമാതിരി ഒറിജിനു പകരം നമുക്ക് പോൾ എന്നുള്ളത് പറയാം. ഓക്കെ, അപ്പൊ ഇനി സെക്കൻഡ് സിമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമെട്രിക് അബൌട്ട് ദ വെർട്ടിക്കൽ ആക്സിസ്. ഓക്കെ, സിമെട്രിക് അബൌട്ട് ദ വെർട്ടിക്കൽ ആക്സിസ്. വെർട്ടിക്കൽ ആക്സിസിന് കറസ്പോണ്ടിംഗ്ലി സിമെട്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ പോയിന്റ് നോക്കാം, നമ്മളുടെ പോയിന്റ് പി ആണ്, ആർ കോമ തീറ്റ. സോ കറസ്പോണ്ടിംഗ്ലി നമുക്ക് വൈ ആക്സിസ് അല്ലെങ്കിൽ വെർട്ടിക്കൽ ആക്സിസിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള സിമെട്രി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മിറർ ഇമേജ് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ കറസ്പോണ്ടിംഗ് ടു ദ വെർട്ടിക്കൽ ആക്സിസ് ആണ് വരിക. സോ നമുക്ക് എങ്ങനെ വരും, ഈ പോയിന്റ് പി ഡാഷ് കിട്ടും. പി ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആർ കോമ പൈ ബൈ ടു പ്ലസ് തീറ്റ, ആർ കോമ പൈ ബൈ ടു പ്ലസ് തീറ്റ, ഇതിന്റെ തന്നെ റിഫ്ലക്ഷൻ ഇവിടേക്ക് എടുത്തത്. ഇതൊരു 90 ഡിഗ്രി ആണ് നമുക്ക് ഇവിടെ ബൈസെക്ട് ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ആർ കോമ തീറ്റ പ്ലസ് പൈ ബൈ ടു എന്നുള്ളത് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ പൈ ബൈ ടു പ്ലസ് തീറ്റ എന്നല്ല, നമുക്ക് പൈ മൈനസ് തീറ്റ എന്നുള്ള ഫോം, കാരണം ഇവിടെ ഞാൻ വരച്ചത് കൊണ്ട് ഇത് കറക്റ്റ് ആയിട്ട് വന്നു, നമുക്ക് ഇവിടെ പറയാൻ പറ്റുക പൈ മൈനസ് തീറ്റ. ഓക്കെ, ദാറ്റ് മീൻസ് കാരണം ഇവിടെയാണ് പോയിന്റ് കിടക്കണമെങ്കിൽ കറസ്പോണ്ടിംഗ് മിറർ ഇമേജ് ഇവിടെ വരിക, അപ്പൊ നമുക്ക് തമ്മിലുള്ള ആംഗിൾ എന്ന് പറയുന്നത് 90 ആയിരിക്കില്ല. ഞാനൊരു ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തിയതാണ്. അപ്പൊ ഇവിടെ എന്താണ്, പി ഓഫ് ആർ കോമ തീറ്റയാണ് പോയിന്റ് എങ്കിൽ കറസ്പോണ്ടിംഗ് പി ഡാഷ് ആർ കോമ പൈ മൈനസ് തീറ്റ, ദാറ്റ് മീൻസ് ഇവിടെ തീറ്റ ആംഗിൾ ആണെങ്കിൽ പൈയിൽ നിന്ന് ആ തീറ്റ ആംഗിൾ നമ്മൾ മൈനസ് ചെയ്യണം. ഓക്കെ, അപ്പോ
ഗ്രാഫിലുണ്ടെങ്കിൽ if this is symmetric about the vertical axis then r comma pi minus theta ennu parayna pointum avade undayirikkum so namukku endu parayam ivide r is equal to f of theta il namukku f of pi minus theta substitute cheythu kaniyalum if this equation stands you can see theta kondum theta ki parayam pi minus theta namu substitute cheytha kaniyalum ഇതിനെ ചേഞ്ച് വരുന്നില്ല ഈ ഇക്വേഷൻ ചേഞ്ച് വരുന്നില്ല ദാറ്റ് മീൻസ് അല്ലെങ്കിൽ ഇവിടെ എന്ത് പറയാം ഇവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റുന്നുണ്ട് f of theta is equal to f of minus theta ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എന്താണ് f of theta is equal to f of pi minus theta ആണെങ്കിൽ correspondingly നമുക്ക് അത് സിമെട്രിക് അബൗട്ട് വെർട്ടിക്കൽ ആക്സിസ് ആണ് എന്നുള്ളത് പറയാം അപ്പോൾ ഇതിന്റെ തന്നെ വേറൊരു ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെയുള്ള പോയിന്റിന്റെ നെഗറ്റീവ് ഡയറക്ഷനിലേക്കുള്ള ട്രാവൽ ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് അപ്പോൾ ഇതിന്റെ വേറൊരു ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ കറസ്പോണ്ടിംഗ് ആയിട്ട് ഇപ്പോ ഇവിടെ പി ഡബിൾ ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വരാ മൈനസ് ആർ അല്ല മൈനസ് ആർ എന്നല്ല ഇവിടുത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ആർ കോമ മൈനസ് തീറ്റ ഇതിന്റെ ഈ ഭാഗത്തേക്ക് എടുത്തു ഇതിനെ നേരെ തിരിച്ച് നമ്മൾ റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിഫ്ലക്ട് ചെയ്ത ഈ ഒരു ലൈനെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റേനെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പോയിന്റ് കിട്ടും ദാറ്റ് ഇസ് മൈനസ് ആർ മൈനസ് തീറ്റ അല്ലെങ്കിൽ ആറിന്റെ കൂടെ പൈ മൈനസ് തീറ്റേനെ ആഡ് ചെയ്തപ്പോഴാണ് ശരിക്കും നമുക്ക് ഈ ലൈൻ കിട്ടുന്നത് സോ ഇതിന്റെ നേരെ നെഗറ്റീവ് ഡയറക്ഷനിലേക്ക് ഇത് മൈനസ് ആണ് കേട്ടോ മൈനസ് തീറ്റ അപ്പൊ ഇതിന്റെ വേറൊരു ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മൈനസ് ആർ മൈനസ് തീറ്റ അപ്പോ ആർ, തീറ്റ ആ ഒരു ഗ്രാഫിൽ ഉണ്ടെങ്കിൽ ഇഫ് ദ ഗ്രാഫ് ഇസ് സിമെട്രിക് അബൌട്ട് വെർട്ടിക്കൽ ആക്സിസ് ദെൻ യു ക്യാൻ സേ ആർ, പൈ മൈനസ് തീറ്റ ഇസ് ഓൾസോ ദെയർ ഓർ മൈനസ് ആർ, മൈനസ് തീറ്റ ഇസ് ഓൾസോ ദെയർ ഇതിന് തന്നെ വേറൊരു ഫോം ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് സോ ഇതിന് പകരം നമുക്ക് ഇവിടെ എന്തായിട്ട് കാണിക്കാം ആർ, തീറ്റ ഇംപ്ലൈസ് ഇംപ്ലൈസ് എന്നുള്ള ഫോം തന്നെ പറയാം ഇംപ്ലൈസ് r comma pi minus theta or minus r comma minus theta ഇവിടെ ഞാൻ ഓർ തന്നെ എഴുതാം കൺഫ്യൂഷൻ വരണ്ട അപ്പൊ r comma pi minus theta അതല്ല എന്നുണ്ടെങ്കിൽ minus r comma minus theta ആ ഒരു ഗ്രാഫിൽ ഉണ്ടായിരിക്കും ഇതാണ് സിമെട്രിക് അബൌട്ട് വെർട്ടിക്കൽ ആക്സിസ് ആണ് എന്നുണ്ടെങ്കിലുള്ള കണ്ടീഷൻ ഇനി നമുക്ക് പോളിൽ പോളിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റിഫ്ലക്ഷനും കൂടി നമുക്ക് നോക്കാം ഓക്കെ അപ്പൊ ഇനി പോളിന് സിമെട്രിക് അബൌട്ട് ദ പോൾ ആണെങ്കിൽ എങ്ങനെ വരും എന്നുള്ളത് നോക്കാം ഓക്കെ സിമെട്രിക് അബൌട്ട് പോൾ ദാറ്റ് മീൻസ് നമ്മളുടെ ഒറിജിനിന് കറസ്പോണ്ടിങ് സിമെട്രിക് ആണ് എന്നുണ്ടെങ്കിൽ ഓക്കെ അപ്പൊ സിമെട്രിക് അബൌട്ട് ദ പോൾ ആണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇതാണ് നമ്മളുടെ ഗ്രാഫ് സെയിം പോയിന്റ് തന്നെ എടുക്കാം സെയിം പോയിന്റ് പി ആർ, തീറ്റ ഇതിലുണ്ടെങ്കിൽ ഒറിജിനിന് കറസ്പോണ്ടിങ്ങും പോളിന് കറസ്പോണ്ടിങ് ആണ് സിമെട്രിക് സോ ഇവിടെയാണ് നമുക്ക് അതിന്റെ സിമെട്രിക് കിട്ടുന്നത് നമ്മളുടെ പി ഡാഷ് നമുക്ക് ഇവിടെ കിട്ടും അതായത് പി ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വരണത് നമുക്ക് എങ്ങനെ പറയാം ആർ കോമ പൈ പ്ലസ് തീറ്റയാണെന്ന് പറയാം ഇങ്ങനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതല്ല എന്നുണ്ടെങ്കിൽ മൈനസ് ആർ ഒരു മിനിറ്റ് ഇതിനെ തന്നെ വേറൊരു റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യിപ്പിക്കുക ദാറ്റ് ഇസ് മൈനസ് ആർ കോമ തീറ്റ ഓക്കെ ഒറിജിനിലാണ് സോ ഈ പോയിന്റ് കറസ്പോണ്ടിങ് ആയിട്ട് ഒറിജിനിന് കറസ്പോണ്ടിങ് എടുക്കാൻ പറ്റുള്ളൂ വെർട്ടിക്കൽ ആക്സിസോ അല്ലെങ്കിൽ നമ്മളുടെ പോളാർ ആക്സിസിന് കറസ്പോണ്ടിങ് അല്ല പോളിന് കറസ്പോണ്ടിങ് ആ അവിടെ ഉള്ളത് പോളിന് കറസ്പോണ്ടിങ് നമുക്ക് റിഫ്ലക്ഷൻ എടുക്കും അപ്പൊ ഫസ്റ്റ് ക്വാർട്ടറിൽ വരുന്നതൊക്കെ തേർഡിൽ വരും സെക്കൻഡ് ക്വാർട്ടറിൽ വരുന്നതൊക്കെ ഫോർത്തിലും വരും അങ്ങനെയാണ് അവിടെ നമുക്ക് സിമെട്രി കിട്ടുന്നത് അപ്പോ ഇവിടെ എന്ത് പറയാം ഇതിന് കറസ്പോണ്ടിങ് ഇവിടെയാണ് അപ്പൊ ആർ കോമ പൈ പ്ലസ് തീറ്റ ഇതിനെ തന്നെ നമ്മൾ പ്ലസ് പൈ എടുത്തപ്പോ കിട്ടിയത് അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നേരെ
നെഗറ്റീവ് ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യിപ്പിച്ചു, ഇതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യിപ്പിച്ചു, ദാറ്റ് ഇസ് മൈനസ് ആർ കോമ തീറ്റ. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് പറയാൻ പറ്റും, ആർ ഇസ് ഈക്വൽ ടു എഫ് ഓഫ് തീറ്റയിൽ നമ്മള് മൈനസ് ആർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ആറിന് പകരം മൈനസ് ആറ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അതല്ലാന്നുണ്ടെങ്കിൽ തീറ്റയ്ക്ക് പകരം പൈ പ്ലസ് തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നമ്മളുടെ ഇക്വേഷനിൽ ചേഞ്ച് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ യു ക്യാൻ സേ ദ കറസ്പോണ്ടിങ് ഗ്രാഫ് ഇസ് സിമെട്രിക് അബൌട്ട് ദ പോൾ എന്നുള്ളത് പറയാം. ഓക്കെ, ദ കറസ്പോണ്ടിങ് ഗ്രാഫ് ഇസ് സിമെട്രിക് അബൌട്ട് ദ പോൾ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പോ നമ്മളുടെ പോളാർ ആക്സിസിന് കറസ്പോണ്ടിങ് വന്നപ്പോ എന്തായിരുന്നു, തീറ്റയ്ക്ക് പകരം മൈനസ് തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വേരിയേഷൻസ് ഒന്നും വരാൻ പാടില്ല. അതേമാതിരി സിമെട്രിക് അബൌട്ട് വെർട്ടിക്കൽ ആക്സിസ് ആണെങ്കിൽ തീറ്റയ്ക്ക് പകരം പൈ മൈനസ് തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേരിയേഷൻസ് ഒന്നും വരില്ല. സിമെട്രിക് അബൌട്ട് ദ പോൾ ആണെങ്കിൽ ആറിന് പകരം മൈനസ് ആർ അല്ലെങ്കിൽ തീറ്റയ്ക്ക് പകരം പൈ പ്ലസ് തീറ്റ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാലും വേരിയേഷൻസ് ഒന്നും വരില്ല. അങ്ങനെയാണെങ്കിൽ യു ക്യാൻ സേ ദ ഗിവൺ ഗ്രാഫ് ഇസ് സിമെട്രിക് അബൌട്ട് ദ പോളാർ ആക്സിസ്, വെർട്ടിക്കൽ ആക്സിസ് ആൻഡ് പോൾ റെസ്പെക്റ്റീവ്ലി. ഇതിന്റെ കാര്യം പോളാർ ആക്സിസ്, ഇവിടെ വെർട്ടിക്കൽ ആക്സിസ്, ഇതിന് കറസ്പോണ്ടിങ് പോൾ. ഓക്കെ, അപ്പോ ഇതാണ് നമ്മളുടെ ഗ്രാഫിംഗില് സിമെട്രി എന്ന് പറയുന്നത്. ഒരു ഗ്രാഫിന്റെ സിമെട്രി നമ്മൾ ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിന്റെ കുറച്ച് എക്സാമ്പിൾസും കാര്യങ്ങളും നോക്കാം. ഓക്കെ, താങ്ക് യു.